തലയെടുപ്പിന്റെ തമ്പുരാൻ മംഗലംകുന്ന് കർണൻ പൂർണ്ണകായ രൂപത്തിൽ പുനർജനിച്ചു ആരാധകരുടെ നിരന്തരമായ ആവശ്യത്തെ തുടർന്നാണ് ആനയുടെ ഉടമകൾ മംഗലംകുന്ന് തറവാട്ടിൽ ആനയുടെ ശില്പം ഒരുക്കിയത് കർണന്റെ രണ്ടാം വരവ് ആഘോഷമാക്കുകയാണ് പാലക്കാട്ടെ ആനപ്രേമികൾ ചരിത്രം കണ്ടിട്ടില്ലാത്ത വിധമുള്ള യാത്രയപ്പാണ് 2021 ജനുവരി 28 ന് ഗജകുല മാർത്താണ്ഡൻ സാക്ഷാൽ മംഗലംകുന്ന് കർണന് പാലക്കാട് നൽകിയത് തലയെടുപ്പിന്റെ തമ്പുരാനെ അവസാനമായി ഒന്ന് കാണാൻ ആയിരങ്ങളാണ് ഒഴുകിയെത്തിയത് തിടമ്പേറ്റി നടന്നുവരുന്ന ഗജകേസരിയെ ഒരിക്കൽ കൂടി കാണാൻ ആഗ്രഹിക്കാത്ത ആനപ്രേമികളില്ലെന്ന് തന്നെ പറയാം അവരെല്ലാം സന്തോഷത്തിന്റെ കൊടുമുടിയിലെത്തിച്ചാണ് കർണന്റെ പുനർജന്മം സങ്കടവും സന്തോഷമുണ്ട് തിരിച്ചു വന്നാലേ സന്തോഷം പക്ഷെ അങ്ങനെ കാണുമ്പോൾ നമുക്ക് ആ പഴയ ഓർമ്മകൾ വരുമ്പോൾ നമുക്കൊരു സങ്കടം തോന്നായ്മയില്ല പക്ഷെ എന്നാലും നമ്മൾ കാണുമ്പോൾ നമ്മൾ ഇങ്ങനെ രാവിലെ എണീച്ചിടുമ്പോൾ അയാളെ കാണണം എന്നുള്ള ഉദ്ദേശത്തിൻ്റെ മൂലമാണ് നമ്മുടെ മുറ്റത്തെ തന്നെ അങ്ങനെ ഉണ്ടാക്കാൻ കാരണം മൂന്നര മാസം നീണ്ട കഠിന പ്രയത്നം കൊണ്ടാണ് ശില്പി വിപിൻ രാശി നിർമ്മാണം പൂർത്തിയാക്കിയത് കർണൻ വീണ്ടും എത്തിയതറിഞ്ഞ് ദൂരദേശങ്ങളിൽ നിന്ന് പോലും നിരവധി പേരാണ് മംഗലംകുന്ന് തറവാടിലേക്ക് ദിവസവും എത്തിക്കൊണ്ടിരിക്കുന്നത് ഒറിജിനൽ ആനയെപ്പോലെ തന്നെ ഉണ്ട് കാണാൻ നല്ല പ്രൗഢി ഉണ്ട് നല്ല അഭിമാനമുണ്ട് കണ്ടപ്പോൾ തലയെടുപ്പോടുകൂടെ നിൽക്കുന്നത് കാണാൻ നല്ലതാണ് എന്നും അഭിമാനമായിട്ട് നിൽക്കും പൂരപ്പറമ്പിൽ വേറെ ഒരു കാഴ്ചയുണ്ട് നെറ്റിപ്പട്ടം കൂടി വെച്ചാൽ നല്ല രസമാണ് കാണാൻ ഉഗരനായിട്ടുണ്ട് എങ്ങനെ വെച്ചാൽ ഞാൻ അമ്പലങ്ങളിൽ പക്ഷെ ഇങ്ങനെ കാണില്ല ആ വളരെ ഹാപ്പി തീർച്ചയായും നമ്മുടെ കർണൻ തിരിച്ചു വന്ന മാതിരി ഞങ്ങളൊരു മനസ്സിലൊരു സന്തോഷമുള്ളൊരു സംഭവം കൂടിയാണ് അപ്പോൾ ഈ പ്രതിമ ഇവിടെ ഉണ്ടാക്കിയതിൽ ഞങ്ങൾക്ക് വലിയൊരു സന്തോഷമുള്ളൊരു സംഭവമാണ് കൺപീലികളിലും നഖത്തിലും പോലും ശില്പത്തിന് കർണൻ്റെ പൂർണ്ണത കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് ശില്പം കാണുന്ന ആദ്യ കാഴ്ചയിൽ തന്നെ സാക്ഷാൽ കർണൻ അവതരിച്ചതാണെന്ന് കാണുന്ന ആരും പറയൂ ആനപ്രേമികളുടെ ഹരമായിരുന്ന സാക്ഷാൽ മംഗലംകുന്ന് കർണൻ ഇന്നിവിടെ പുനർജനിച്ചിരിക്കുകയാണ് ഗജകുല മാർത്താണ്ഡൻ സാക്ഷാൽ മംഗലംകുന്ന് കർണനും ക്യാമറമാൻ മഹേഷ് പാലക്കാടിനൊപ്പം ഇർഫാൻ ഇബ്രാഹിം സേഠ് കൈരളി ന്യൂസ് പാലക്കാട്